ശ്രദ്ധക്ഷണിക്കൽ ഓർഡർ ഓർഡർ ഇന്നലെ 2021 നവംബർ 9ാം തീയതിയിലെ കാര്യവിവര പട്ടികയിൽ രണ്ടാമതായി ചേർത്തിരുന്ന ശ്രദ്ധക്ഷണിക്കൽ നോട്ടീസിന്റെ വിഷയം സംബന്ധിച്ച് ഒരു വ്യക്തത കുറവുണ്ടായതായും അക്കാര്യം പരിശോധിക്കണമെന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി അതിന്റെ അടിസ്ഥാനത്തിൽ ചെയർക്കാരും വിശദമായി പരിശോധിക്കുകയുണ്ടായി ശ്രീ സനീഷ് കുമാർ ജോസഫ് ഓൺലൈനായി സമർപ്പിച്ച നോട്ടീസ് ഇപ്രകാരമായിരുന്നു ചാലക്കുടി പുഴയുടെ തീരത്തെ ജനങ്ങൾ പ്രളയഭീതിയിലാണ് ആറ് ഡാമുകളിൽ അഞ്ചും നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് ഒരു മഴ പെയ്താൽ ഡാമുകൾ തുറന്നുവിടേണ്ടിവരും ഇതിൽ നാല് ഡാമുകൾ തമിഴ്നാടിന്റെ നിയന്ത്രണത്തിലാണ് മുന്നറിയിപ്പില്ലാതെ പറമ്പിക്കുളം ഡാം തുറന്നുവിട്ടതാണ് കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ പ്രളയത്തിനിടയാക്കിയത് ദുരന്ത നിവാരണ അതോറിറ്റി പോലും ഡാം തുറന്നുവിടുന്ന കാര്യം അറിഞ്ഞില്ല കേരളത്തിലെ പ്രളയ സാഹചര്യത്തിനനുസരിച്ച് പറമ്പിക്കുളം ആളിയാർ പദ്ധതി കരാറിൽ മാറ്റം വരുത്തണം 2018ലെ പ്രളയത്തിൽ ബലക്ഷയം സംഭവിച്ച പെരിങ്ങൽക്കുത്ത് ഡാം ബലപ്പെടുത്തണം പറമ്പിക്കുളം ഡാമിലെ ജലനിരപ്പ് കുറയ്ക്കണം അസമയത്ത് മുന്നറിയിപ്പില്ലാതെ വെള്ളം തുറന്നുവിട്ട് ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതിൻ്റെ ആവശ്യകത മേൽപ്പറഞ്ഞ നോട്ടീസിൽ അംഗത്തിൻ്റെ ഊന്നൽ സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ടായിരുന്നു അസമയത്ത് മുന്നറിയിപ്പില്ലാതെ വെള്ളം തുറന്നുവിട്ട് ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ന അവസാന വാചകമുണ്ടാക്കിയ ആശയക്കുഴപ്പമാണ് കാര്യവിവര പട്ടികയിലും അപ്രകാരം ചേർക്കാൻ ഇടവരുത്തിയത് ഇത് സംബന്ധിച്ചൊരു കാര്യം ബഹുമാനപ്പെട്ട അംഗങ്ങളോട് പ്രത്യേകമായി ചെയറിന് സൂചിപ്പിക്കുവാനുള്ളത് ചോദ്യങ്ങൾ അടിയന്തര പ്രമേയം ശ്രദ്ധ ക്ഷണിക്കൽ സബ്മിഷൻ തുടങ്ങിയവ സംബന്ധിച്ച നോട്ടീസുകൾ തയ്യാറാക്കുമ്പോൾ അവ ചട്ടം അനുശാസിക്കും പ്രകാരം ആയിരിക്കേണ്ടതും ഒരു പ്രത്യേക വിഷയത്തിന് ഊന്നൽ നൽകുന്നതും വ്യക്തമായും സംക്ഷിപ്തമായും പ്രതിപാദിക്കുന്നതും ആയിരിക്കേണ്ടതാണ് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റും ഇക്കാര്യം കൂടുതൽ അവധാനതയോടെ പരിശോധിക്കേണ്ടതാണ് അപ്രകാരം നോട്ടീസുകൾ നൽകുന്നതും പരിശോധിച്ച് ചേർക്കുന്നതും സഭയുടെ സുഗമമായിട്ടുള്ള പ്രവർത്തനത്തിന് കൂടുതൽ സഹായകരമായിരിക്കും എന്നാണ് ചെയറിന് നിരീക്ഷിക്കാനുള്ളത് ഓർഡർ ഓർഡർ ശ്രീ തോമസ് കെ തോമസ് സാർ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കൽ കാരണം കുട്ടനാട്ടുകാരായ ഞങ്ങൾ നാളുകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും ഈ സഭയുടെ മുൻഭാഗം കൊണ്ടുവരുവാൻ എനിക്ക് കിട്ടിയ അവസരം ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധി കൂടി കടന്നു പോകുന്ന ഒരു പ്രദേശമാണ് കുട്ടനാട് അത് അപ്പർ കുട്ടനാടുണ്ട് ലോവർ കുട്ടനാടുണ്ട് ഇത് രണ്ട് ഭാഗങ്ങളും വെള്ളപ്പൊക്ക ഭീഷണിയുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെയും മുഖ്യമന്ത്രിയുടെയും റവന്യൂ മന്ത്രിയുടെയും ഇറിഗേഷൻ മിനിസ്റ്ററുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയിട്ടുണ്ട് വളരെ ശക്തമായ രീതിയിൽ വളരെ അനുകൂലമായ നിലപാടാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇവരെല്ലാം എടുത്തിട്ടുള്ളത് പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് സാർ ഞങ്ങളുടെ പ്രശ്നം അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം കുട്ടനാടിനെ സംബന്ധിച്ച് കുട്ടനാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് അവർ അവരുടെ വീടുകൾ അവരുടെ കൃഷിസ്ഥലങ്ങൾ അവരുടെ കന്നുകാലികൾ അതുപോലെ മറ്റ് വിളകളൊക്കെയും നശിച്ചു പോവുകയും വെള്ളം കയറി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ഞങ്ങൾ നീങ്ങുകയും ചെയ്യുന്നതിൻ്റെ കാരണം അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കമാണ് സാർ സാധാരണയിൽ സാധാരണക്കാരായ ആൾക്കാരാണ് കുട്ടനാടിനെ സംബന്ധിച്ച് സാർ 98% പാവങ്ങളായ ആൾക്കാരാണ് കുട്ടനാട്ടിൽ താമസിക്കുന്നത് 2% മാത്രമുള്ള ഇടത്തരക്കാരുള്ളൂ അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇതൊന്ന് ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവോ അതിനുള്ള സാമ്പത്തിക ഭദ്രതയോ കുട്ടനാട്ടിലെ ജനങ്ങൾക്കില്ല എന്നുള്ള വലിയൊരു സത്യം തന്നെയാണ് സാർ എനിക്ക് പറയുവാനായിട്ടുള്ളത് ഒന്ന് രണ്ടാം കുട്ടനാട് പാക്കേജ് അത് തന്നെയായ മുഖ്യമന്ത്രി ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അത് നടപ്പിലാക്കുവാനായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കി തന്നുകൊണ്ടിരിക്കുകയാണ് അതിനാവശ്യമായിട്ടുള്ളൊരു ക്രമീകരണം നടത്തണമെന്നുള്ളതാണ് ഒന്നാമത്തെ ഞങ്ങളുടെ വിഷയം രണ്ടാമത് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത് ഈ കുട്ടനാട്ടിൽ എന്തുകൊണ്ടാണ് മട വീഴുന്നത് അതൊരു വലിയ വിഷയം തന്നെയാണ് സാർ കാരണം ഞങ്ങളുടെ ഒരു ബണ്ടുകളും ബലമുള്ളതല്ല കാരണം ഒന്നാം കുട്ടനാട് പാക്കേജ് വന്നപ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു വിഷയം എന്നാൽ ഈ പ്രാവശ്യം ലഭിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഫണ്ട് തക്ക സമയത്ത് നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത് പ്രത്യേകിച്ച് എനിക്ക് പറയാനായിട്ടുള്ളത് അനേക വാർഡുകൾ വെള്ളത്തിനടിയിലാണ് ഇപ്പം ഓരോ വാർഡും ഇപ്പം ഞങ്ങൾ പിന്നെ തകഴി എടുത്താലും അല്ലെങ്കിൽ വിയപുരം എടുത്താലും നെടുമുടി എടുത്താലും കൈനകരി എടുത്താലും മറ്റ് പ്രദേശങ്ങളെടുത്താലും
ഈ 13 വാർഡുകൾ ഉണ്ടെങ്കിൽ ഒരു വാർഡ് രണ്ട് വാർഡ് വെള്ളത്തിനടിയിലാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രശ്നം ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ അടിയന്തരമായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പൈസ അനുവദിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും സാധിക്കാത്തതായൊരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് റവന്യൂ മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ അടിയന്തരമായിട്ട് ആ പ്രദേശങ്ങളെ രക്ഷിക്കുവാനും അവർക്കാവശ്യമായ കൈത്താങ്ങൽ കൊടുക്കുവാനും സാധിക്കണം. സാർ, ഒരുപാട് വിഷയങ്ങൾ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുണ്ട്, അതിനുള്ള സമയമൊന്നും കിട്ടത്തില്ലെന്നറിയാമെങ്കിലും ഞങ്ങളുടെ സ്കൂളുകൾ തുറന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം 40 സ്കൂളുകളോളം കുട്ടികൾക്ക് കടന്നു പോകുവാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ മുഴുവൻ വെള്ളമാണ് സാർ, സ്കൂളിൽ പോകുവാനായിട്ട് നിർവാഹമില്ല. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അതിനാവശ്യമായിട്ടുള്ള മണ്ണ് തരുവാനായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാകണം. സാർ, ഇഷ്ടം പോലെ മണ്ണ് ശരിക്കും കടപ്പുറങ്ങളിലുണ്ട്. അതൊന്ന് ലഭിക്കുവാനായിട്ട് കളക്ടർക്ക് ഒരു ഓർഡർ കൊടുക്കണം അടിയന്തരമായിട്ട്. കാരണം കുട്ടനാട് പോലുള്ള പ്രദേശങ്ങളിൽ 5 ലോഡോ 2 ലോഡോ 10 ലോഡോ തന്നിട്ട് കാര്യമില്ല. ഓരോ പഞ്ചായത്തിനും ആവശ്യമായിട്ടുള്ള മണ്ണ് കൊടുക്കുവാനായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ചും സ്കൂളുകളിലേക്ക് പിള്ളേർ കടന്നു പോകാനുള്ള വഴി ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വിഷയം പ്രത്യേകമായിട്ട് ഊന്നിപ്പറയുന്നത്. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ബണ്ടുകൾ ബലപ്പെടുത്തിയൊക്കത്തുള്ളൂ, ബണ്ടുകൾ ബലപ്പെടുത്താത്തോളം നല്ലത് പ്രശ്നമാണ്. രണ്ട്, പാലങ്ങൾക്ക് ഉയരമില്ല. അത് പ്രത്യേകിച്ച് KC പാലം എന്ന് പറയുന്ന ഒരു പാലമുണ്ട് സാർ, അത് പൊളിച്ചു കളയേണ്ട സമയമേ കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ആ പാലവും പൊളിച്ച് അതിന് അനുയോജ്യ, കാരണം ആ പ്രദേശത്തേക്ക് ബോട്ട് യാത്ര പറ്റുന്നില്ല വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ. കാരണം അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ കൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. ഇതിനൊക്കെ അടിയന്തരമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പറയാനായിട്ടുള്ളത്. ഈ സഭയുടെ ശ്രദ്ധ ആ വിഷയത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. കുട്ടനാട്ടുകാരായ ഞങ്ങൾ സാർ, ഞങ്ങളെയൊക്കെ ശരിക്കും ഒന്ന് മണത്ത് നോക്കിക്കഴിഞ്ഞാൽ ചേറിൻ്റെ മണമുള്ളവരാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ജീവിതം തന്നെ ചേറിനകത്താണ്. ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നവരാണ്, കൃഷിയാണ് ഞങ്ങളുടെ വരുമാനം. സാറ്, ചില ഭവനങ്ങളിൽ തോമസ് ചാണ്ടിയെ പോലോ തോമസ് കെ തോമസിനെ പോലുള്ള ആൾക്കാർ കുവൈറ്റിലും മറ്റുള്ള പ്രദേശങ്ങളിലും പോയി കാശുണ്ടാക്കിയത് കൊണ്ട് രക്ഷപ്പെട്ടിരുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഏക വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണ്. പ്ലീസ്, ഏക വരുമാന മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഫിഷിംഗ് ആണ്, അതുകൂടാതെ തേങ്ങയാണ്, ഇങ്ങനെയുള്ള ഐറ്റംസേ ഉള്ളൂ. ഇതുകൊണ്ടാണ് എൻ്റെയൊക്കെ കൊച്ചിലെ സാർ, ഞങ്ങളൊന്നും ഒരു പച്ചക്കറി പോലും വിലയ്ക്ക് മേടിക്കത്തില്ല. കുപ്പച്ചീര കൊണ്ടും കപ്പളങ്ങ കൊണ്ടും അതുപോലെ മാങ്ങ കൊണ്ടും ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഉപജീവന മാർഗം കഴിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഇഷ്ടംപോലെ കോഴികളുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ കോഴിയെന്ന് പറഞ്ഞാൽ എന്നാന്നറിയത്തില്ല, അത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന സംവിധാനമുള്ള ആ എല്ലാ സിസ്റ്റവും മാറിയിട്ടുണ്ട്. ഇതിനൊന്നും പറ്റുന്നില്ല സാറേ, ബെല്ലടിച്ച് പഠിപ്പിക്കാതെ കാര്യമെന്ന് പറഞ്ഞോട്ടെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് പറഞ്ഞില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. നാളെയും കൂടെ ഉള്ളൂ സഭ, അതുകൊണ്ട് റവന്യൂ മിനിസ്റ്ററിൻ്റെ ശ്രദ്ധപ്പെടുത്തണം, PW മിനിസ്റ്ററിൻ്റെ ശ്രദ്ധപ്പെടുത്തണം. ഇറിഗേഷൻ മിനിസ്റ്റർ വന്നിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പിതാവ് ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടതിൻ്റെ പിന്നെ ദുഃഖത്തിലാണ്. തീർച്ചയായിട്ടും ആ ഭവനത്തോടുള്ള അനുശോചനം കുട്ടനാട്ടുകാർക്ക് വേണ്ടി സമയം ഞാൻ അറിയിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, കുട്ടനാട്ടുകാരായ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഞങ്ങളുടെ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വാർഡുകളിലുള്ള ആൾക്കാരെയും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയും ഞങ്ങൾ വെള്ളപ്പൊക്കത്തിൽ നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സഭയുടെ സദക്ഷിണക്കിലേക്ക് ഞാൻ തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ മന്ത്രി, ബഹുമാനപ്പെട്ട അംഗം വിശദമായി സംസാരിച്ചത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇക്കാര്യത്തിൽ എടുക്കുന്ന ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എപ്പോഴും അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും ആ മേഖലയിലെ ആളുകൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സഹായകരമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബഹുമാനപ്പെട്ട അംഗം എഴുതി തന്നത് മാത്രമല്ല മറ്റ് ചില വിഷയങ്ങൾ കൂടി ഇവിടെ സൂചിപ്പിച്ചു. എന്തായാലും സർക്കാരിന് വേണ്ടി അക്കാര്യത്തിൽ കുട്ടനാടുമായി ബന്ധപ്പെട്ട പൊതുവായ പ്രശ്നങ്ങളിൽ 2 പാക്കേജ് നടപ്പിലാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മറ്റെല്ലാ വകുപ്പുകളെയും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിന് കുറേ കൂടി വേഗത വർദ്ധിപ്പിച്ച അക്കാര്യത്തിൽ ശ്രദ്ധേയമായ ഇടപെടൽ ഈ ഗവൺമെൻറ് നടത്തും എന്ന് ഞാനങ്ങയോട് അറിയിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ കുട്ടനാട്ടിലെ ബണ്ടുകൾ ബലപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള പ്രശ്നം വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്. 2 കുട്ടനാട് പാക്കേജിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാൻ കഴിയുന്ന വിധത്തിൽ നബാർഡുമായി ബന്ധപ്പെട്ടൊരു സ്കീം പ്രത്യേകമായിട്ട് ആ 3 പാടശേഖരങ്ങളെ ബന്ധപ്പെടുത്താവുന്ന വിധത്തിൽ ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ കൂടി നടത്തും. കുട്ടനാട്ടിലെ ജനങ്ങളുടെ ഒരു പൊതുസ്ഥിതിയാണ് ഇവിടെ സൂചിപ്പിച്ചത്. ബഹുമാനപ്പെട്ട പിന്നെ അങ്ങയുടെ ശ്രദ്ധയെ ഞാൻ പെടുത്തുകയാണ്. ഇപ്പോൾ നേരത്തെ നമ്മളിവിടെ സംസാരിച്ച അടിയന്തര പ്രമേയത്തിൽ ചർച്ച ചെയ്ത IPCCയുടെ 4 റിപ്പോർട്ടിനെ കുറിച്ച് ഏതാണ്ട് 3000-ലേറെ ശാസ്ത്രജ്ഞന്മാർ
പങ്കെടുത്ത് നടത്തിയ ഒരു അവലോകന പ്രസംഗത്തിൻ്റെ ഉപസംഹാരത്തിൽ യഥാർത്ഥത്തിൽ അവർ പറയുന്നത് അമേരിക്കയിൽ ഒരു പൗരൻ്റെ ശരാശരി ശീർഷ കാർബൺ എമിഷൻ 27 ടണ്ണാണ് എന്നാണ് സാർ. ലോകത്തിലെ 400-500 കോടി വരുന്ന ദരിദ്ര ജനവിഭാഗത്തിൻ്റെ പ്രതിശീർഷ കാർബൺ എമിഷൻ യഥാർത്ഥത്തിൽ 1.5 ടൺ മാത്രമേ ഉള്ളൂ. 1.5 ടൺ ഉണ്ടാകുന്ന ഈ പ്രതിശീർഷ കാർബൺ എമിഷൻ 27 ആയി വർദ്ധിപ്പിച്ചാൽ പിന്നെ ഭൂമിയില്ല, ലോകമില്ല. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സുനിൽ പി ഇളയിടം ഇതിനെ സംബന്ധിച്ചൊരു കമൻറ്റ് നടത്തിയിട്ടുള്ളത് വളരെ രസകരമാണ് സാർ. അദ്ദേഹം പറഞ്ഞു, ദാരിദ്ര്യം കൊണ്ടാണ്, സമ്പത്ത് കൊണ്ടല്ല യഥാർത്ഥത്തിൽ ഈ ലോകം മുന്നോട്ട് പോകുന്നത് എന്നാണ്. അതുകൊണ്ട് കുട്ടനാടുകാരുടെ ദാരിദ്ര്യത്തെ ചൊല്ലി ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രദ്ധയില്ലാത്ത നടപടിയും അങ്ങോട്ട് ഉണ്ടാകില്ല എന്ന് ഞാൻ അങ്ങോട്ട് ഉറപ്പ് നൽകുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം കുട്ടനാട് നിവാസികൾക്ക് ഒട്ടനവധി കഷ്ടനഷ്ടങ്ങൾ ഇടയാക്കുന്നുവെന്നും അവരുടെ സാധാരണ ജീവിതത്തെ ഗുരുതരമായി ബാധിക്കുന്നുവെന്നുമുള്ള ബഹുമാനപ്പെട്ട അംഗത്തിൻ്റെ അഭിപ്രായം ശരിയാണ്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത മൂലം വെള്ളപ്പൊക്കവും പ്രളയവും ആദ്യം ബാധിക്കുന്ന മേഖലയാണ് കുട്ടനാട്. അതുകൊണ്ട് തന്നെ കുട്ടനാട് പ്രത്യേക പരിഗണന അർഹിക്കുന്നുണ്ട്. തുടരെ തുടരെ ഉണ്ടാകുന്ന മഴയെ തുടർന്ന് കുട്ടനാടിലെ വിവിധ സ്കൂളുകളിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് സ്കൂളുകളുടെ അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി നിശ്ചിത അളവ് മണൽ വിതരണം ചെയ്യുന്നതിന് തോട്ടപ്പള്ളി ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗത്തെ ചുമതലപ്പെടുത്തി ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. കൂടാതെ പാടശേഖരങ്ങളിലെ മടവീഴ്ചയെ തുടർന്ന് താൽക്കാലിക ബണ്ട് നിർമ്മാണത്തിന് പാടശേഖര സമിതികളുടെ അപേക്ഷകളുടെ അടിസ്ഥാനത്തിലും മണൽ വിതരണം ചെയ്തു വരുന്നുണ്ട്. തോട്ടപ്പള്ളി ഹാർബറിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് പ്രവേശന കവാടത്തിലും ചാനലിലും അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണ് നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായി മണലിലെ ധാതുക്കൾ നീക്കം ചെയ്ത മണൽ തോട്ടപ്പള്ളി ഹാർബറിൽ തന്നെ സുരക്ഷിത സ്ഥലത്ത് നിക്ഷേപിച്ചു വരുന്നുണ്ട്. ആ മണലാണ് വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും താൽക്കാലികമായ ബണ്ട് നിർമ്മാണത്തിനും ഇപ്പോൾ ഉപയോഗിച്ചു വരുന്നത്. നിലവിൽ 72 സ്കൂളുകൾക്കും 15 പാടശേഖര സമിതികൾക്കും കൂടി 435 ലോഡ് ധാതുരഹിത മണൽ ഇപ്രകാരം വിതരണം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത്, ആഭ്യന്തരം, റവന്യൂ വകുപ്പുകൾ സംയുക്തമായിട്ടാണ് മണൽ വിതരണം ചെയ്യുന്നതിനുള്ള ചുമതല നൽകിയിട്ടുള്ളത്. കുട്ടനാട് പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്നതിന് ആവശ്യമായ ധാതുരഹിത മണൽ പൊതുമേഖലാ സ്ഥാപനമായ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൻ്റെ കൊല്ലത്തെ യാർഡിലും ലഭ്യമാണ്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഇതുവരെ തുറക്കാനാകാത്ത സ്കൂളുകൾ ഉള്ള കാര്യം അങ്ങ് ശ്രദ്ധയപ്പെടുത്തുമ്പോൾ പ്രത്യേക പരിശോധന നടത്തി ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇന്ന് തന്നെ ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട ഓറഞ്ച് ബുക്ക് 2021 പ്രകാരം ബണ്ട് സംരക്ഷണ ആവശ്യത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും ജലസേചന വകുപ്പിനും കൃഷി വകുപ്പിനും തനത് ഫണ്ട് ലഭ്യമല്ലെങ്കിൽ മണൽ നിറച്ച കയർ ചാക്കുകളോ ജിയോ ട്യൂബുകളോ ഇടുന്ന പ്രവർത്തികൾക്ക് ഒരു പഞ്ചായത്തിന് പരമാവധി 4 ലക്ഷം രൂപ വരെ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അനുവദിക്കാവുന്നതുമാണ്. ബഹുമാനപ്പെട്ട അംഗം മുൻകൈ എടുത്ത് ഈ പ്രശ്നങ്ങൾ സൂചിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറെ തന്നെ പങ്കാളിയാക്കിക്കൊണ്ട് ഞങ്ങൾ എല്ലാവരും ചേർന്നൊരു യോഗം ചേരുകയുണ്ടായി. സാർ, ആ യോഗത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ നമുക്ക് വെള്ളം നിറഞ്ഞു കിടക്കുന്ന പാടശേഖരങ്ങളിൽ വെള്ളം വറ്റിക്കുന്നതിനായി കൂടുതൽ പമ്പുകൾ സ്ഥാപിക്കുന്നതിന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിക്കേണ്ട ഒരു കാര്യം പ്രത്യേകമായി പരിഗണനയിൽ വരുന്നതാണ്. അടിയന്തരമായി ആ കാര്യത്തിൽ നടപടിയെടുക്കാം എന്നുകൂടി അങ്ങേക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഒരു കാര്യം കൂടി പറയട്ടെ സാർ, ഈ കുട്ടനാടിൻ്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. കേരള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പ്രാദേശിക അടിസ്ഥാനത്തിൽ പ്ലാൻ ചെയ്യുന്ന നിലയിലാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി ചൂട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെ ഈ സഭയെ അറിയാൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കുകയാണ് സാർ, പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെ ദുരന്ത നിവാരണ പ്ലാനുകൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഇന്ത്യ രാജ്യത്തെ ഏക സംസ്ഥാനം സാർ കേരളമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടനാടിൻ്റെ പ്രശ്നം പ്രത്യേകമായി എടുത്തുകൊണ്ട് സ്കൂൾ തുറക്കുന്നതിന് മാത്രമല്ല അവിടെ ജീവിതം സാധാരണഗതിയിലാക്കുന്നതിന് വേണ്ടി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേകമായിട്ടുള്ള ഒരിടപെടൽ നടത്താം എന്ന് ബഹുമാനപ്പെട്ട അംഗത്തിന് ഉറപ്പ് നൽകുന്നു. ഇക്കാര്യത്തിൽ പ്രത്യേകമായി ഒരു യോഗം നടത്തി വരുന്ന ദിവസത്തിനുള്ളിൽ അവിടെ സ്കൂളുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ആലോചിക്കുന്നു. ഉപചോദ്യം സാർ. അല്ല, പറയാം പറയാം. ഏറ്റവും മെയിനായിട്ടൊരു വിഷയം കൂടെ ചെയ്യേണ്ടത് അത് കനകാശ്ശേരി മീനപ്പള്ളി വലിയകരി എന്ന് പറയുന്ന പാടശേഖരം സാർ 3 വർഷമായിട്ട് വെള്ളത്തിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ്. 3 വർഷമായിട്ട്, അതാണ് ഏറ്റവും വലിയൊരു വിഷയം. കാരണം അവരുടെയൊക്കെ അടുക്കലോട്ട് പോകാൻ സത്യത്തിൽ പേടിയാണ്. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ കളക്ടറുമായിട്ടാണ് അവിടെ പോയത്. അപ്പോൾ അവരുടെ ജീവിത രീതി കണ്ടപ്പോൾ സാർ വളരെയധികം സങ്കടം തോന്നി. കാരണം നമുക്ക് കരയാനല്ലാതെ അതിന് മറ്റൊന്നും സാധിക്കത്തില്ല. കാരണം ഇതുപോലെ ദുരിതത്തിലായിട്ടുള്ള ഒരു പ്രദേശം കേരളത്തിൽ കുട്ടനാടല്ലാതെ മറ്റ് എങ്ങുമില്ല സാർ. അതുപോലെ ദുരിതപരമായ ജീവിതം നയിക്കുന്ന ഞങ്ങളെ, ഞങ്ങളുടെ പ്രദേശങ്ങളെ അങ്ങ് അത് തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടെയാണ് ഈ ഗവൺമെൻറ്റിനെ ഞങ്ങൾ കാണുന്നത്. പ്രത്യേകിച്ചും പിണറായി ഗവൺമെൻറ്റിനെ ഞങ്ങൾ കാണുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്.
തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ പറഞ്ഞു ആത്മാർത്ഥമായി ഞാൻ രാധാകൃഷ്ണൻ മനുഷ്യോട് പറഞ്ഞ ഹൃദയത്തിന്റെ അടുത്തിട്ട് ആത്മാർത്ഥമായിട്ടും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ അതിനൊരു വ്യത്യാസവും വരത്തില്ല എന്ന് പറഞ്ഞു. എന്ന് പറയുന്നത് ഞാൻ തീർച്ചയായിട്ടും ഞങ്ങളെ ഒന്ന് സഹായിച്ചാൽ തീർച്ചയായിട്ടും അതിന്റെ അനുഗ്രഹം നിയമസഭയ്ക്ക് ദേശത്തിനും ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങളുടെ പ്രദേശവാസികളെ ഒന്ന് പ്രത്യേകിച്ച് സഹായിക്കണമെന്ന്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ തന്നെ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. നമ്മുടെ റൂം ഫോർ റിവർ ഉൾപ്പെടെയുള്ള നടപടികൾ എടുക്കുന്നതിൻ്റെ ഭാഗമായി കുട്ടനാടിയിൽ അത് പ്രത്യേകമായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട്. അങ്ങ് ഉദ്ദേശിച്ച ഈ പ്രശ്നം പ്രത്യേകമായി നമുക്ക് പരിഗണിക്കാവുന്നതാണ്.